எப்படி வர முடியும்? ரெக்கார்ட் டான்ஸ் மாதிரி இருக்கே. அவ ரெக்கார்ட் டான்ஸ் ஆடட்டும், நீங்க போங்க. இழுச்சோண்டு போயிருக்கீங்க, மரணம் நிச்சயம். இவர் யார் நினைச்சே? பெரிய பேங்க் மேனேஜர் ஆக்கும். என்னாலும் மரணம் நிச்சயம். ஆமா, இவர் பெரிய கடவுள், மரணம் நிச்சயம். நீங்க போங்க. ஆமா போங்க. நீங்க முன்னாடி பார்க்கவே இல்லையே. பார்க்கலையே? வேண்ட, பார்க்க பற்றியிலும் எந்த இல்ல. அப்படி இல்லையப்பா, இங்க புதுசா வந்ததா? நீங்கள் எந்த பரையிறது? ஞா போட்டே. அம்மா நில்லுங்க, நில்லுங்க, நில்லுங்க. நான் ராமகிருஷ்ணயர், மாடியில தங்கியிருக்கு. நீங்க எங்க தங்கியிருக்கு? ஞங்கள் கோணிப்பட்டியோட தாழ தாமசிக்கிறவரா. என்ன சாமி எடுத்து வரீங்க? என்ன வாசல்லையே என்ன பேச்சு? ஒன்னும் இல்ல குமுதம், கத்திரிக்காய் கிலோ என்ன விலைன்னு கேட்டேன். ஆமா, பையில என்ன? அது கத்திரிக்காய். கத்திரிக்காய் கிலோ என்ன விலை? 4 ரூபாய். 4 ரூபாயா? ஆமா. இந்த ஊர்ல எதை எடுத்தாலும் யானை விலை, குதிரை விலை. இதுக்கு தான் இந்த ஊருக்கு டிரான்ஸ்பரே வேண்டான்னு சொன்னேன். கத்திரிக்காய் மட்டும் தான் வாங்கினீங்களா? வேற வாங்கி வச்சிருக்கேன். எங்க பைய குடுங்க. இல்ல, ரொம்ப அலுத்து போய் வந்திருக்கு. உன் கையால ஒரு காஃப் போட்டு விடு, நான் அது உள்ள வச்சிட்டு வரேன். ஐயா குடுங்களே. இதுக்குள்ள பேங்க் பேப்பர் இருக்கு குமுதம். பேங்க் பேப்பரோட கத்திரிக்காயை வாங்கி வச்சிருக்கேளா? நன்னா. என்ன உனக்கு நம்பிக்கை இல்லையா? என்ன நம்பிக்கை இல்ல உனக்கு? என்னது இது, நீங்க ஏன் அப்படி எழுகிறீங்க? குடுங்க. பேப்பர்ஸ் கிழிஞ்சு போடுங்க குமுதம். நீங்க எதையோ மறக்கறீங்க. குடுங்க குடுங்க. என்ன என்னத்த மறக்கறீங்க? என்னது என்னது? ஹார்லிக்ஸ். ஹார்லிக்ஸா? இது இது ஹார்லிக்ஸா? இல்ல, ரொம்ப கோல்டா இருந்தே ஹாஸ்பிடல் போய் மருந்து வாங்கிட்டு வந்தேன். எந்த ஹாஸ்பிடல்ல இருமலுக்கு சாராயம் குடுக்குறா? உங்களுக்கு வெக்கம் இல்ல? இந்த குடிப்பழக்கம்னா உங்களை கெடுத்து குட்டிச்ச வராக்குறது. மூக்கு முட்டை குடிச்சிட்டு ஆபிஎஸ் முழுக்க தகரார் பண்ணு. அவ தூக்கி உங்களை இங்க விசிறிட்டா இனிமே ஒழுங்கா இருக்கணுமா இல்லையா? ஐயோ, ஆட்டாத குதம் 60 ரூபீஸ் போயிடும், அத உடைஞ்சிடும். என்ன தொடாதே! ஐயோ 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 எந்த ஈஸ்வரா அல்லே, எந்த வேலையை காணிக்கணே? தாழ ஆளுகൾ താമസമുണ്ടെന്ന് അറിഞ്ഞു ഇവിടെ നിങ്ങൾക്ക്? ഇതെന്റെ പിള്ളേരുടെ തലയിൽ എങ്ങനെ വീണിരുന്നെങ്കിലോ? എന്താ ഒന്നും മിണ്ടാത്തെ? കള്ള് കാറിട്ട് വയ്യ. എന്നെ കൈതവരി കീഴെ വിളുത്തു, അതുക്കേ എന്താ ആട്ടം ആടുറേ? ആട്ടം ആടുന്നോ? ദേ തള്ളേ, മര്യാദക്കതല്ലേ ഇവിടുന്ന് വാരി കളയുന്നുണ്ടോ? അയ്യടി സർദാ പോടി. എന്നേടി പറഞ്ഞേ? എന്റെ വീട്ടിൽ കള്ളുകൂപ്പി ഇറഞ്ഞു അടച്ചുപിച്ച് നീ എടി പൊടി എന്ന് വിളിക്കുന്നു? കയ്യെ നീട്ടി നീട്ടി പേശാതെ കയ്യെ മുറിച്ചിടുവേ. എന്നെ ആര് നനച്ചേ? ഇത്തിരി ഇല്ലാത്ത രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ടാ ഞാൻ ഇവിടെ താമസിക്കുന്നത്. മര്യാദക്ക് പെരുമാറിയില്ലെങ്കിൽ അടിച്ച് എന്റെ കരണ കുറ്റി പോച്ചോളാം ഞാൻ. என்ன என்ன போகண்ட அடிச்சிருவோம்மாத்திரீ கல்லூப்பி மேலும் தாழே எறிஞ்சு விட்டு சோதிக்கா வந்தப்ப அவர் என்ன தெரிவி விளிக்கணும்? ஹர்த்தாவும் பண்ணு மர கோந்த கூட அடக்கே. எத்தனை வேலை அறியும் நீங்க? எல்லாத்தையும் ஞா சவுட்டி புறத்தாக்கு நோக்கி. ஆ, சவுட்டி புறத்தாக்கு. வாடகை வாங்குறியா இல்லையா? சர்த்தா போய்க்கா. போய் அட்வான்ஸ் வேற வாங்கி இருக்கான் சொளையா. இன்னத்துக்கு நிக்கிறே. அள்ளு அள்ளு சர்த்தனாதே சர்த்தனாதே எனக்கெல்லாம் வரும் கிருபை. ஓய் அவன் தண்ணியா வா. ஓ என் தெய்வமே, வேகம் வா. எனக்கெல்லாம் வரும் கிருபை. ஐயோ, எல்லாரும் உண்டல்லோ. என்ன அம்மாமே, ஒன்னும் பரையண்ட அம்மச்சி. கன்வென்ஷன்ட பொறுத்து கன்வென்ஷன், சிசுரூஷையுடைய பொறுத்து சிசுரூஷ. கேஷம் குட்டி, இது எந்த நேரே முத்த பெங்களா? ஸ்தோத்திரம் சகோதர. இனி நமக்கு எல்லாருக்கும் கூடி நின்று பிரார்த்திக்க. ஆதிரம் ஆனந்த பிரதம ரூபாயம்.
வந்து பார்க்கும் மர்மம் என்ன சுவாமி மறைந்திருந்து பார்க்கும் இது எவ்வளவு போய் இவ்வளவு எங்கும் காணுன்னு இல்லல்லோ ஈஸ்வரியா ஐயோ எல்லாரும் ஒன்று ஓடி வரணே ஐயோ எல்லாரும் ஒன்று ஓடி வரணே எனக்கு வைய ஒன்று வேகம் வரும் എന്തിനാ സഹോദരി കേഴുന്നത് എന്റെ ഭർത്താവിനെ പിന്നെയും കാണുന്നില്ല പിതാവേ വീണ്ടും പരീക്ഷണമാണോ ആരാ പരീക്ഷിക്കപ്പെടുന്നത് എന്റെ ദൈവമേ റോഡിലോട്ട് ഇറങ്ങി വല്ല വണ്ടിയുടെ ഇടയിലെങ്ങാനും അയ്യോ വിശ്വാസം കൈവിടരുത് ഒന്നും സംഭവിക്കില്ല ബ്രദർ തിരിച്ചു വരും വന്നിട്ടേളാ വന്നതും തരിയല പടുത്തതും തരിയല എന്നെ വന്നത് വരാതുമാ നെടുമറമാട്ട സാഞ്ചിട്ടേ ജ്വരമാ ഇവിടുത്തെ അന്തേവാസിയായ ഒരു സഹോദരനെ കാണാതെ പോയിരിക്കുന്നു ദായി നിൽക്കുന്ന സഹോദരിയുടെ ഭർത്താവിനെ വരുന്ന വഴിയിൽ എവിടെങ്കിലും വെച്ച് കാണുവാൻ സാധിച്ചു അവളു താനാ ഞാൻ പാക്കലിയേ കച്ചേരി ആരംഭിച്ചുട്ട കാട്ടിലിരിക്ക വേണ്ടിയതെല്ലാം വീട്ടിലിരിക്കരുതുകൾ കട്ടല്ല പോക അന്ത മനുഷ്യ ഓർത്ത തൂക്കത്തിലേ എഴുന്ന നടക്കറാം വ്യവസ്ഥ കെട്ട കുടുംബം நன்னா தண்ணிய போட்டுட்டு வந்துட்டேடா அதான் இழுத்து பொத்தி படுத்திருக்கே எழுந்துருங்கோ என்ன என்ன எழுந்துருங்கன்னா പ്രയോജനമില്ല സഹോദരി ആ കുഞ്ഞാടിന്റെ ആത്മശാന്തിക്കായി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കും അവർ മറ്റും വരാമിരുന്നോ എനിക്കെല്ലാം മനസ്സിലായി ഇതിനാണോ നിങ്ങൾ ഈ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്നത് എന്റെ ദൈവമേ എന്നെ എന്റെ കുഞ്ഞുങ്ങളെ കൊന്നിട്ട് വരായിരുന്നു ഇതൊക്കെ എന്റെ കുഞ്ഞുങ്ങൾ സത്യം ഞാൻ രോഗിയാണെന്ന് എനിക്കറിയാമല്ലോ അയ്യോ എന്റെ മഹാപാവിയാലെ എനിക്ക് ഇവിടെ പോയി അവമാനം ഓർന്നു ഞാൻ നിനക്കവേ ഇല്ല ഒന്ന് കൊണ്ടോട്ട് അയ്യോ കേശവ കുട്ടി ആ ചീറ്റ് ഹൗസപ്പിന് പരാതി കൊടുത്തോ പരാതി കൊടുക്കാതിരിക്കാൻ വേണ്ടിയില്ലേ തന്നോട് ബോംബ് സംഘടിപ്പിക്കാൻ പറഞ്ഞു എന്നിട്ട് കിട്ടിയോ ബോംബ് കിട്ടിയില്ല ഭയങ്കര ഡിമാൻഡാ അതിന് പകരം അഞ്ചാറ് പന്നിപ്പടക്കം കിട്ടി ആ മതി അത് പൊട്ടിക്കാൻ അറിയാവുന്ന ആരെങ്കിലും കിട്ടിയോ അവരെ തപ്പി ആള് പോയിട്ടുണ്ട് പക്ഷേ അതുവരേക്കും ഇതെവിടെങ്കിലും സൂക്ഷിക്കണല്ലോ എന്റെ കാലിനടി വേണ്ട തന്റെ വീട്ടിൽ സൂക്ഷിച്ചൂടെ അയ്യോ അത് കമലാക്ഷി അറിഞ്ഞാൽ അതിനൊക്കെ പ്രശ്നമാവും അയ്യോ ഇപ്പൊ എന്താ ചെയ്യ അത് പ്രസിഡന്റ് വീട്ടിൽ സൂക്ഷിച്ചൂടെ പ്രസിഡന്റ് വീട്ടില് അത് ഒരു കാര്യം ചെയ്യ ഇത് ഓരോന്നും മുട്ടായി പോലെ വർണ്ണ കടലാസി പൊതിഞ്ഞു വെക്കുക ഇവിടുന്ന് ഇറങ്ങിയ ശേഷം ഞാൻ കൊണ്ടുപോയിക്കോളാം പോട്ടല്ലേ ഭാഗ്യം ഉമ്മർത്താരില്ല നീ പിന്നാമ്പുറത്ത് കൂടെ പൊയ്ക്കോ ആരെങ്കിലും ചോദിച്ചാ നമ്മള് പ്രേമിച്ചിടക്കായിരുന്നു പറഞ്ഞാ മതി ഇന്ന് നമ്മൾ തമ്മിൽ കണ്ടിട്ടേയില്ല കുറച്ച് കള്ളം കൈ എന്നിട്ട് പറഞ്ഞു ബാക്കി ഞാൻ ഏറ്റു മനസ്സിലായല്ലോ എവിടെയായിരുന്നു ഇത്രയും നേരം അത് അത് കണ്ടോ കണ്ടോന്നൊന്ന് പരകുന്നു എടി കൊച്ചെ എന്റെ ചോദ്യങ്ങൾക്ക് നീ ശരി ഉത്തരം പറയണം ഇതെന്താ കോടീശ്വരം പരിപാടിയാണോ തമാശ പിന്നെ ഞാൻ നിന്നെ ചീത്ത കേൾപ്പിക്കാൻ വേണ്ടി മൂപ്പിക്കുന്നതല്ല എന്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം നീ ടെസ്റ്റ് എഴുതി പുറത്തേക്ക് വരുമ്പോ ഞാൻ കാത്തുവെപ്പുണ്ടായിരുന്നോ പറ കേട്ടല്ലോ അതിനുശേഷം നീ എന്റെ കൂടെ കാറി കയറിയോ
ലോഡ്ജിന്റെ അടുത്ത് ഞാൻ ഇറങ്ങിയപ്പോ നീ ഇങ്ങോട്ടാ മുങ്ങിയത്. അത് ഞാനൊരു ചാർജ് വാങ്ങിയ കടയിൽ കയറിയതായിരുന്നു. തിരിച്ചു വരുമ്പോ കണ്ടത് ഈ കേശവമാവ് വണ്ടി കൊണ്ട് പോണതാ. ഞാൻ പിന്നാലെ കേശവമാവെന്ന് വിളിച്ച് ഒരുപാട് ഓടി. ആര് കാണാൻ ആര് കേക്കാൻ. പിന്നെ മെല്ലെ അവിടെ നിന്ന് നടന്നു നടന്നു ഇങ്ങ് പോന്നു. നല്ല കാലുവേദന. നമ്മുടെ വേദന ആര് കാണാൻ. ഇതാ ഞാനും പറഞ്ഞത്, നിനക്ക് കാറിന്റെ പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ എന്താ? കാർ ഓടിക്കുമ്പോ തിരിഞ്ഞു നോക്കരുത്, വെഹിക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞിട്ടുണ്ട്. എന്താ കേശു ഇതൊക്കെ? വല്ലാതെ പേടിച്ചു കാണും. ചേച്ചി ഇത് മനഃപൂർവ്വം മുങ്ങിയതാണ്. എന്തായാലും കേശവമോൻ കാണിച്ചത് മഹാ വൃത്തിയുടായി. കുട്ടാ നീ ഇതെപ്പോ? ഞാൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അത് ശരി, രണ്ടും കൂടി ചുറ്റിക്കിറങ്ങി വന്നിട്ട് കുട്ട എന്റെ തലയെ കെട്ടി വെക്കാൻ നോക്കുന്നു. അയ്യോ, ഈ കേശവമോൻ എന്താ ഈ പറയുന്നത്? നമ്മൾ തമ്മിൽ ലോഡ്ജിൽ വെച്ച് കണ്ടതല്ലേ? അപ്പൊ ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സാണോ ഇപ്പൊ ഇട്ടിരിക്കുന്നത്? അല്ലല്ലോ. മാത്രമല്ല, ലോഡ്ജിലെ രജിസ്റ്റർ ഒന്ന് എടുത്ത് നോക്ക്. എന്റെ അറിവൽ ഡിപ്പാർച്ചർ ഇതൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്തിട്ടില്ലേ? നീ പ്രധാനമന്ത്രിയല്ലേ, എല്ലാം കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്യാൻ. നിന്റെ ലോഡ്ജ്, നിന്റെ രജിസ്റ്റർ, നിന്റെ പേന, നിനക്ക് എന്ത് വേണേലും നോട്ട് ചെയ്യാമല്ലോ. രണ്ടും കൂടെ സിനിമയ്ക്കടി പോയത്. അനാവശ്യം പറയരുത്. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം, കല്യാണത്തിന് മുമ്പുള്ള കള്ളി ചിരി ഒന്നിച്ചുള്ള നടത്തം ഇതൊന്നും ഞങ്ങൾ രണ്ടുപേർക്കില്ല. പിന്നെയാണ് പബ്ലിക് ആയിട്ടൊരു സിനിമ. ഇത്രയും കൺട്രോൾ ഉള്ള ഈ കുട്ടികൾ എല്ലാവർക്കും ഒരു മാതൃകയാവണം. നിങ്ങളെ കാഴ്ചകളായി കൊണ്ട് വെക്കട്ടെ അമ്മേ. ഒരു കാര്യവും കൃത്യമായിട്ട് ചെയ്യാതെ കുറ്റം മറ്റുള്ളവന്റെ മണ്ടക്ക് വെച്ച് കെട്ടാൻ നോക്കുന്ന കേശവും അവന്റെ പ്രവണത അവസാനിപ്പിക്കാൻ പറയണം. ഭാവപ്പെട്ടൊരു പെൺകുട്ടിയും അതിലുപരി ഭാവപ്പെട്ട ഞാനുമാണ് ബലിയാടുകളായത്. കരയാതെ കുട്ടാ, കേശുവിന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു. അവന്റെ ഒരു നാടകാഭിനയോ ഇയാളുടെ ഒരു മാപ്പ് ചോദിക്കലും ചൊറിഞ്ഞു കേറുന്ന എനിക്ക്. റിട്ടയറായെന്നും പറഞ്ഞ് വീട്ടിൽ കുത്തിയിരിക്കുന്നതിന്റെ കുഴപ്പ ഇയാ കൊല പണിക്ക് പൊയ്ക്കൂടെ. നിങ്ങൾ വിഷമിക്കണ്ട, ഇനി എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരും കൂടി പോയിക്കോ, അതൊരു പ്രശ്നമല്ല. ഇപ്പോഴെങ്കിലും ചെയ്ത തെറ്റ് മനസ്സിലായല്ലോ, മാപ്പ് പറഞ്ഞോ. ഇപ്പോഴാ തെറ്റ് മനസ്സിലായത്, അതൊന്ന് പറഞ്ഞിട്ട് മാപ്പ് ചോദിക്കാം. മുളങ്ങി വന്നേ. ഇത് നിന്റെ ബാഗല്ലേ? ഇവന്റെ ബൈക്കിൽ നിന്ന് കിട്ടിയതാണ്. ബാക്കി ഞാൻ വിശദീകരിക്കണോ? എന്തൊരു തലവേദന. രണ്ടുപേരും എനിക്കൊരു തലവേദന ആകരുത്. എന്താണ് ഇനി? എന്തിനാ കുറെ കാശും മുടക്കി ആൾക്കാരെയും കൂട്ടി ഒരു കല്യാണം? ഒരു ഗ്ലാസ് പാലും കൊടുത്ത് അവളെ അവന്റെ മുറിലോട്ട് തള്ളി വിട്ടാ പോരെ. പോവേ. നീ എന്താ തലയെ മുണ്ടിട്ടിരിക്കുന്നത്? തലയിൽ മുണ്ടിടേണ്ട പണിയല്ലേ ഇന്നവൻ കാണിച്ച്. ഇന്നത്തെ പ്രശ്നം ഇനി ആരും ഓർമ്മിപ്പിക്കില്ല എന്ന് ഉറപ്പ് തന്നാ ഞാനിത് മാറ്റാം. ശരി ശരി. ആ രേവതി, നീയും ഇരുന്നോളൂ. ഇരിക്കടി. ഏതായാലും നിശ്ചയം കഴിഞ്ഞില്ലേ, ഇനി ലേണേഴ്സ് ലൈസൻസ് ആയി എന്ന് കരുതി വണ്ടി ഓടിക്കരുതല്ലേ. ചുമണ്ടായിരിക്കണം. കല്യാണ ഡ്രസ് നമുക്ക് പീതാംബരന്റെ കടയിൽ നടക്കാം. ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവിടെ എന്താ കേശുവിന് കമ്മീഷൻ കിട്ടുവോ? കുറ്റം കണ്ടെത്തുന്ന കാര്യത്തിൽ രണ്ടുപേർക്ക് നല്ല ചേർച്ചയാ. എങ്ങനെ ഒത്തു കിട്ടി? പിന്നെ സ്വർണം നമുക്ക് സ്വർണ്ണക്കട നടക്കാം. സ്വർണം പിന്നെ പലചരക്കടേ കിട്ടും. ചുമ്മാ വല്ലതും വിളിച്ച് പറയാതെ വാരി ഞാൻ. ഐഡിയ ഈസ് ഗുഡ്, ലക്ക് ഈസ് മൈൻഡ്. കാലമാറിയെന്ന് എന്റെ അച്ഛ കാലമാറിയെന്ന് പറഞ്ഞത്? മോളോടല്ല പറഞ്ഞത്, പിള്ളച്ചേട്ടാ സ്വർണത്തിന്റെ കാര്യം. പത്തിരുപത്തഞ്ച് പവൻ അവളുടെ അമ്മയുടേത് ഇരിപ്പുണ്ടല്ലോ, അത് പോരെ. എത്ര ഉണ്ടെങ്കിലും കല്യാണത്തിന് പുതിയ ഫാഷനുള്ള ആഭരണങ്ങള് ഏത് പെണ്ണിന്റെ സ്വപ്ന? ആക്രാന്തം കാണിക്കരുത്. അവൾക്ക് അങ്ങനെ സ്വർണത്തോണ്ട് വലിയ ഭ്രമമൊന്നുമില്ല. ഉണ്ടോടി അവൾ ഇതൊന്നും ശ്രദ്ധിക്കുന്ന മൂഡിലല്ല, ബിസിയല്ലേ കുട്ടാ? അതെ അതെ. പിന്നെ ആഭരണങ്ങൾ ഫാഷനുള്ള വേണമെങ്കിൽ പുതിയത് തന്നെ വാങ്ങിക്കണം. ഓ പാട്ട് പാടവാ, പാട്ട് കേക്കവാ, പാടം ചൊല്ലവാ, പറന്ന് ചെല്ലവാ. ചേച്ചി ആ തമിഴ്മാരുടെ കുളിയാണെങ്കിൽ വാ.
ഈ പിള്ളേർ ഇതെങ്ങോട്ടാ ഓടുന്നത്? എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ? ആ തമിഴ് കെട്ട് കരയെന്ന് കുളിക്കുന്നു, ഞാനൊന്ന് കാണട്ടെ. നിക്കടി അവിടെ. കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷമായി ഞാൻ കുളിക്കണത് ഒളിഞ്ഞെങ്കിലും നീ ഒന്ന് നോക്കിയിട്ടുണ്ടോ? അയ്യോ വല്യച്ച, ഇത് അങ്ങനെയല്ല. എങ്ങനെയല്ല? തുണി ഒട്ടുമില്ല. അതെയോ? നീ അപ്പുറത്ത് തന്നെ വെക്കോ, ഇവിടെ ഫുള്ളാ. ആ ഏരി കറയിന്മേലേ എന്തിനാ വാണ്ടടി പോലെ നടൈ നടന്ന് കുഞ്ചോ വെള്ളം കോരി ഊത്ത്. അയ്യേ എന്നാ അയ്യേ പൊടി, നീ എന്നാ പാക്കറ പുതു തേച്ചുവിട്. എനിക്ക് വയ്യ. എനിക്ക് വയ്യ എന്നാ ഇത് കുടി തേച്ചുവിട്. തമിഴ് വർഗീയ അളവലാദികളാ എല്ലാരും. അപ്പടിയില്ല, ഇവ മറ്റന്നാ പൊറുക്കി നന്നായിട്ട് തേക്ക്. വെള്ളം കാണാത്ത നാട്ടിൽ കിടന്നതാ. എന്താ എല്ലാരും ഓട്ടവും ബഹളവും? ആ വൃത്തികേട് കണ്ടില്ലേ എവിടെ? അയ്യേ എന്താ അയ്യേ, കുളിയാ കുളിക്കുന്ന വൃത്തികേടാന്നോ? അടി വസ്ത്രം മാത്രമേ ഉള്ളൂ. എന്റെ കുട്ടികളാ കുളിപ്പിക്കുന്നത്? ചെല്ലടാ ചെന്നവന്റെ ചെപ്പ കുട്ടിക്ക് കണ്ടു കൂടെ. അതെ കണ്ണേ, ഇതൊന്നും ഇവിടെ പാടില്ല. ഏങ്കേ യാരും കുളിക്ക മാട്ടീങ്കളാ? അണ്ടവരിട്ടുണ്ട് കുളിക്കില്ല. അപ്പടിന്നാ ഇത് ഊരണമാ? കണ്ണയ്യ എല്ലാവരും കാണുന്നു. എന്താ കണ്ണയ്യ എന്തോ നടി നോക്കിയിരിക്കുന്ന? കേറി പൊടിയാത്തേക്ക്. എന്റെ ഗ്രാമത്തിൽ ഇപ്പിടിതാ ആമ്പളി കുളിപ്പോം, വീട്ടിൽ ഇരിക്കുന്ന പൊമ്പള പിള്ളേങ്ക വന്ന് മുതുക തേപ്പാങ്ക. ഇതില് എന്നാ തപ്പ്? അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ കുളിച്ചാലേ ആമ്പിള്ളേര് കുനിച്ചു കീർത്തി മുതുകത്തിട്ട് ഇടിക്കും. ഞങ്ങളുടെ നാട്ടിൽ ഈ കുളി ഷക്കീല പടത്തിലേ കാണും. ഇന്നും കുളിച്ചു മുടിയില്ല. ഇനിയുള്ള കുളി ബാത്റൂമിനകത്ത്. ഇപ്പൊ തന്നെ അത് കുളമായി. അപ്പടിയാ കുളം ഇരിക്കുക? കുളമല്ല ഈ കുളം. ഇനി കുളത്തിൽ കുളിക്കാത്ത കുഴപ്പമുള്ള നാട്ടുകാരെ കൂടി കാണിക്കാം. കുട്ടു വിടാടേ,